ഹിറ്റാച്ചിയുടെ ഇൻവെർട്ടർ ഡുവൽ ഫാൻ കൂളിംഗ് മോഡൽ, ഏതാ മോഡൽ നമ്പർ എനിക്കറിയില്ല. ആ ഫ്രിഡ്ജാണ് ഇട്ടത്. അപ്പോൾ ഇതിൻ്റെ ഫ്രീസർ വർക്ക് ചെയ്യുന്നുണ്ട്. റെഫ്രിജറേറ്റർ കൂളാവുന്നില്ല, താഴ്ഭാഗം കൂളാവുന്നില്ല. ഫ്രീസർ നല്ല ഐസ് ആവുന്നുണ്ട്. ഇവിടെ കൂളിംഗ് കുറവാണ്. അതാണ് ഇപ്പോൾ നമ്മൾ ഫിക്സ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇവിടെ 2 സ്ക്രൂ ഉണ്ടായിരുന്നു. അത് നമ്മൾ റിമൂവ് ചെയ്തിട്ട് ഈ ബോർഡ് ഇങ്ങനെ തുറന്ന് നോക്കുമ്പോൾ ഇവിടെ ഫുള്ള് കണ്ടില്ലേ, ഇവിടെ അറ്റാച്ച്ഡ് ആയിട്ടുള്ളത് അത് റിമൂവ് ചെയ്യണം. ഐസിൽ സ്റ്റക്ക് ആയതാണ്. ആ ഐസ് കാരണം ഫുള്ള് ഫാൻ കറങ്ങാത്ത രീതിയിൽ സ്റ്റക്ക് ആയിട്ടുള്ളത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് വെയിറ്റ് ചെയ്യും. ഓഫ് ചെയ്യണം കേട്ടോ. ഫസ്റ്റ് ഫ്രിഡ്ജ് ഓഫ് ചെയ്തതിന് ശേഷം ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം ഒരു അരമണിക്കൂർ വെച്ചിട്ട് ഓൺ ചെയ്ത് നോക്കാം. ഈ സൈഡിലും കംപ്ലീറ്റ് ഐസ് പിടിച്ചിട്ടുള്ളത്. ഇവിടെ കംപ്ലീറ്റ് ഐസാണ്. അപ്പോൾ ഇത് മൂവ് ചെയ്യില്ല, ഈ ഫാൻ മൂവ് ചെയ്യില്ല. അങ്ങനത്തെ രീതിയിലുള്ളത്. എങ്ങനെയെങ്കിലൊക്കെ നമ്മൾ ഐസ് റിമൂവ് ചെയ്യട്ടോ. ഓക്കെ, എന്നിട്ട് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്യാം. ഇപ്പോൾ ഐസെല്ലാം ഇട്ട് നല്ല വൃത്തി ക്ലീൻ ആയിട്ടുണ്ട്. നമുക്കൊന്ന് ഓൺ ചെയ്ത് നോക്കാം. ഫ്രീസർ നമുക്ക് രണ്ട് ഇതിൽ വെച്ചാൽ മതി, അല്ലെങ്കിൽ കോൾഡ് അധികമായിട്ടാണ് ഈ ഐസ് ആവുന്നത്. റെഫ്രിജറേറ്റർ പിന്നെ 3 പോയിന്റിൽ വെക്കാം. ഇല്ല, ഫാന് കറങ്ങുന്നുണ്ട്. 2 ഫാനും കറങ്ങുന്നുണ്ട്. അടിപൊളി. ഇനി അത് ക്ലോസ് ചെയ്യണം. അതിൻ്റെ ലിഡ് ക്ലോസ് ചെയ്യണം.